ഹായ് അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ് ഫ്രിഡ്ജ് അല്ലേ. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ നമുക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള നല്ലൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്താണ് കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ സാധനമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്രിഡ്ജ് മുഴുവനായിട്ടും അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഞാൻ കുറേ ആയി കേട്ടോ ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാത്തത്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ വല്ലാണ്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിനുള്ളിലുള്ള ട്രേയും ഇതിൻ്റെ ബോക്സും ഒക്കെ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കണ്ടോ വല്ലാണ്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ വല്ലാണ്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങയുടെയും അതുപോലെ തന്നെ പാലിൻ്റെ ഒക്കെ കറ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ നല്ലൊരു സ്മെല്ല് വരാനും പറ്റും. അപ്പോൾ അതുപോലെ നമ്മൾ ഇതൊക്കെ എടുത്ത് മാറ്റുമ്പോൾ നമ്മൾ പ്രത്യേകം കെയർ ചെയ്യുക കേട്ടോ. ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ എടുത്ത് മാറ്റാൻ. അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഇവിടെയൊക്കെ തട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് അപ്പം ക്ലീൻ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എല്ലാ ട്രേയും നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ അടുത്തായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊരു സൊല്യൂഷൻ തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇതാ കുറച്ചൊരു ലിക്വിഡ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ലിക്വിഡ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് നമ്മുടെ കോൾഗേറ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുള്ള സൊല്യൂഷൻ തയ്യാറാക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഒരു അരമുറി ലെമണാണ് കേട്ടോ. അപ്പോൾ അരമുറി ലെമൺ നമുക്കിതിലേക്ക് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ലെമൺ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിഴിയുമ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ്സോളം ഇളം ചൂടുവെള്ളം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ഞാൻ ഇളം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സാക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇവിടെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ ആ ഒരു ബാഡ് സ്മെല്ലും ആ പാലിൻ്റെ ഒക്കെ മണം പോയിട്ട് നല്ലൊരു സ്മെല്ല് വരാൻ നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലെ ഡസ്റ്റും പൊടിയൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഇവിടെ കച്ചറയൊക്കെ നമുക്കൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഞാനെല്ലാം തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ വല്ലാണ്ട് അഴുക്കുണ്ട്. അതൊക്കെ നമുക്ക് ആദ്യം തന്നെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. കുറച്ച് പേരുടെ തെറ്റായ ധാരണയാണ് നമ്മൾ ഫ്രിഡ്ജ് കുറച്ച് സമയം ഒന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ല് കുറക്കാമെന്നുള്ളത്. അതൊരു തെറ്റായ ധാരണയാണ്. നമ്മൾ ഫ്രിഡ്ജ് കുറച്ച് സമയം ഓഫ് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനുള്ള ഇൻറ്റീരിയർ ടെമ്പറേച്ചർ ജാസ്തിയാവും. അതുമൂലം നമ്മൾ ഫ്രിഡ്ജ് ഓൺ ചെയ്യുന്ന ആ സമയത്ത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ള കംപ്രഷർ ഒരുപാട് കറണ്ട് വലിക്കും. കാരണം എന്തെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിനുള്ള ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ മുഴുവനായിട്ട് ഇതിൻ്റെ ഡസ്റ്റും അഴുക്കൊക്കെ ഞാനൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ
അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ നല്ലൊരു സ്മെല്ലുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ സ്ക്രബ്ബറിൻ്റെ ആ ഒരു സ്പോഞ്ച് വരുന്ന ആ ഭാഗം വെച്ചിട്ടാണ് ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ആ ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറിൻ്റെ ആ ഒരു ഹാർഡുള്ള ഭാഗം വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിന് ഒരു കലയൊക്കെ വരും. അപ്പോൾ ഇതാ ഞാനിതാ ഇവിടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെയൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ നല്ലൊരു സ്മെല്ലുണ്ട്, നല്ലൊരു മണമാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഭാഗത്തൊക്കെ വല്ലാണ്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിനുള്ള എല്ലാ ബാഡ് സ്മെല്ലും പോയി കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഈ ഒരു ഡബ്ബർ ഗ്യാസ് കട്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ ഇവിടെയൊക്കെ വല്ലാണ്ട് കരിമ്പനും അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു അവിടെയുള്ള ആ കരിമ്പനും ആ കറിയൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉരക്കുമ്പോൾ തന്നെ കാണുന്നില്ലേ, അത് വല്ലാണ്ട് അതിൻ്റെ കറിയൊക്കെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇവിടെയൊക്കെ വല്ലാണ്ട് കരിമ്പൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു ബ്രഷ് സൊല്യൂഷൻ വെച്ചിട്ട് ബ്രഷ് കൊണ്ടൊന്ന് ഉരച്ചു കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ തന്നെ നമുക്ക് 1 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കറയൊക്കെ നമുക്ക് കളയാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു തുണി വെച്ചിട്ട് എല്ലാം ഒന്ന് നമുക്ക് തുടച്ച് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം നമ്മൾ ഇതിൻ്റെ ഉപയോഗിച്ചിട്ടില്ലേ സൊല്യൂഷൻ ഉപയോഗിച്ചതൊക്കെ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, നന്നായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ ഡോറിൻ്റെ ആ റബ്ബർ ഗ്യാസ് കട്ടും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, ആ റബ്ബർ ഗ്യാസ് കട്ടിൻ്റെ അവിടെയൊക്കെയുള്ള എല്ലാ കരിമ്പനും കറയൊക്കെ പോയിട്ട് നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട് അല്ലേ. നമ്മുടെ ഫ്രിഡ്ജ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു സ്മെല്ലും ഉണ്ട്. നമ്മുടെ ആ ഒരു പാലിൻ്റെയും പച്ചക്കറിയുടെയൊക്കെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ഫ്രിഡ്ജ് നമ്മൾ ഇതുപോലെയൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1 വർഷത്തിൽ ഒരിക്കലും നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യുകയേ വേണ്ടൂ. അല്ലാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഒരു ക്ലീനിങ് നമുക്ക് ഒഴിവാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, നന്നായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് വെട്ടിത്തിളങ്ങുന്നുണ്ട് അല്ലേ. ഇപ്പോൾ എന്തൊരു ക്ലീനാണ്. നമ്മൾ ആദ്യം കണ്ട ഫ്രിഡ്ജും നമ്മൾ ക്ലീൻ ആക്കിയതിന് ശേഷമുള്ള ഫ്രിഡ്ജും നിങ്ങളൊന്ന് നോക്ക്, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലെ ട്രേ ഒക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വല്ലാണ്ട് കറയും ഇതൊക്കെ പാലിൻ്റെയൊക്കെ കറയുണ്ടായിരുന്നു. അതൊക്കെ നമുക്കൊന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ട്രേ ഒക്കെ കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിൽ നിന്നും വഴുതി വീണു പോകാതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ ട്രേയും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തിളങ്ങുന്നുണ്ട് കേട്ടോ, വല്ലാണ്ട് തിളങ്ങിയിട്ട് നല്ലൊരു ഇതായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാകുന്നില്ലേ, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒരു തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ട്രേ ഒക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം, ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു ക്ലീനിങ് നമുക്ക് വർഷത്തിൽ 1 തവണ മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ക്ലീനായിട്ട് കിട്ടും.
ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ട്രേയിലൊക്കെ നമുക്ക് പാലിൻ്റെയും പിന്നെ കറിയുടെയൊക്കെ കറയൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ട് നമ്മൾ ഈ ട്രേയുടെ മുകളിൽ നമ്മൾ വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പാലിൻ്റെയും അതുപോലെ കറിയുടെയും മാവിൻ്റെ ഒക്കെ നമ്മൾ അതിലേക്ക് മറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇതെടുത്തങ്ങ് മാറ്റുകയേ വേണ്ടൂ. നമുക്ക് എളുപ്പം ഇത് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ ആഴ്ചയിലൊക്കെ ഒരിക്കൽ നമ്മൾ ഈ ഒരു ഫോയിൽ പേപ്പർ നമുക്ക് എടുത്ത് മാറ്റുകയേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫോയിൽ പേപ്പർ ഇതേപോലെ നമ്മൾ ഈ ട്രേയുടെ മുകളിൽ നമുക്ക് നന്നായിട്ടൊന്ന് വിരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ട്രേ ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ഇതേപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ പാലും കറിയൊക്കെ വെക്കുമ്പോൾ അതിൽ മറിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് വൃത്തികേടാവുന്നത് ഒരു ഇതുണ്ടാവില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങളൊരു പേപ്പർ ഇതേപോലെ മുറിച്ചിട്ട് വിരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ സാധനമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു കവറില്ലേ, ആ ഒരു കവർ നമുക്ക് ഇതിനനുസരിച്ചിട്ട് നമ്മൾ മുറിച്ചിട്ട് നമ്മൾ വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ട്രേയുടെ മുകളിൽ കറയൊക്കെ ആകുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ട്രേയുടെ മുകളിലും ഫോയിൽ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എഗ് ട്രേയുടെ മുകളിലും അതുപോലെ നമ്മൾ വെള്ളം കുപ്പിയെല്ലാം വെക്കുന്ന ആ ഒരു ട്രേയുടെ മുകളിൽ നമുക്ക് ഇതേപോലെ ഫോയിൽ പേപ്പർ വിരിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ വെക്കുന്ന ആ ഒരു ബോക്സിൽ നമുക്ക് ഒരു പേപ്പർ നമുക്ക് വിരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എത്ര പഴകിയ ഫ്രിഡ്ജ് നമുക്ക് പുതിയ പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രിഡ്ജ് ക്ലീനിങ് പിന്നെ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.